നമസ്കാരം. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്നലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അപ്രതീക്ഷിതമായിട്ട് സന്ദർശനം നടത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. രാത്രി 10:30-ഓടെയാണ് ഈ ഒരു മിന്നൽ സന്ദർശനം അവിടെ നടത്തിയത്. വളരെ നല്ല കാര്യമാണ്. അതായത് സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നോക്കി മനസ്സിലാക്കാൻ വേണ്ടി. പക്ഷേ അവിടെ പോയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ആരോഗ്യമന്ത്രിക്ക് മനസ്സിലായി എന്ന് സംബന്ധിച്ചാണ് ഒരു വ്യക്തത വരേണ്ടത്. അവർ അവിടെ രോഗികളോട് പ്രശ്നങ്ങൾ ചോദിച്ചു, ആരോഗ്യ പ്രവർത്തകരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി, സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നോക്കി മനസ്സിലാക്കി. 3 മണിക്കൂറോളം രാത്രി 10:30-ക്ക് എത്തിയതിന് ശേഷം, ചെലവഴിച്ചതിന് ശേഷം മടങ്ങിയതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ആരോഗ്യമന്ത്രി അറിയേണ്ട ചില കാര്യമുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്തുകൊണ്ട് ജനങ്ങൾക്ക് വലിയ അസംതൃപ്തി ഉണ്ടാക്കുന്നു എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ ആശുപത്രിയിൽ എത്തുന്ന പലർക്കും അവിടുത്തെ സംവിധാനങ്ങൾ വലിയ അതൃപ്തി നൽകുന്നുണ്ട്. അത് അവിടുത്തെ ജീവനക്കാരുടെ ഇടപെടൽ തൊട്ട് അവിടെ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളിൽ പലതും ഒരു വ്യക്തി അവിടെ എത്തിപ്പെട്ടാൽ കഷ്ടപ്പാടിലൂടെ മാത്രമേ എന്ത് തരം സേവനവും അവിടെ നിന്ന് ലഭിക്കുന്നൊരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി അവിടെ ചെന്നപ്പോൾ ഈ രാത്രി സമയത്ത് വലിയ പീക്കായിട്ടുള്ള ഒരു തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് കൃത്യമായി ബോധ്യപ്പെടാൻ സാഹചര്യമില്ല. പക്ഷെ ഒരു പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു ദിവസം, വലിയ അത്യാഹിതങ്ങളുള്ള ഒരു ദിവസങ്ങളിൽ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടൊന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ആ ദിവസങ്ങളിൽ ഒന്ന് ആരോഗ്യമന്ത്രി ഈ പറയുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കി കാണേണ്ടതുണ്ട്. ഡോക്ടർമാരെ ഒന്നും ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ അവിടെ ഒരുക്കേണ്ട ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതായത് എല്ലാം ഒരേ കുടക്കീഴിൽ കൊണ്ടുവരണമെന്ന ആവശ്യം ഏറെക്കാലമായി ഉയരുന്നൊരാവശ്യമാണ്. അതായത് എക്സ്റേ ആയിക്കോട്ടെ, സ്കാനിങ് ആയിക്കോട്ടെ, ഈ ലാബിൻ്റെ ടെസ്റ്റുകളായിക്കോട്ടെ, അതായത് ബ്ലഡ് ടെസ്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം SATയുടെ അടുത്താണെങ്കിൽ അടുത്തത് പുതിയ ബിൽഡിങ്ങിലാണ്, മറ്റൊന്ന് പഴയ കാഷ്വാലിറ്റിയുടെ അടുത്ത് പോയി ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. ഇത്തരത്തിൽ ലാബുകൾ പല കോണിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരാൾ ഒരു രോഗിക്ക് വേണ്ടി 50 തവണ നടക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അത് പ്രായമായവരാണ് ഈ ബൈസ്റ്റാൻഡറായിട്ട് വരികയാണെങ്കിൽ അവരനുഭവിക്കുന്ന ഒരു ദുരിതമുണ്ട്. പലരും പറഞ്ഞു കേൾക്കാനിടയായ ഒരു സംഭവമാണ്. ആ ഒരു പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം മെഡിക്കൽ കോളേജ് ആശുപത്രിക്കകത്ത് ഉണ്ടാകേണ്ടതുണ്ട്. എത്ര എത്ര പേരാണ് അവരുടെ ദുരനുഭവങ്ങൾ വിവരിക്കുന്നത്? രണ്ടാമത് ജീവനക്കാരുടെ ഒരുതരം മൃഗീയ മനോഭാവം, മനുഷ്യരോട് ഒരു സഹതാപമോ അല്ലെങ്കിൽ ഒരു അനുകമ്പയോ ഇല്ലാത്ത ഇടപെടൽ അവിടുത്തെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഈ മോർച്ചറിയിലേക്ക് ബോഡി കൊണ്ടുപോയി കൊടുക്കുന്നതിന് വരെ ചെറിയ കൈമടക്ക് മേടിക്കുന്ന ജീവനക്കാരാണ് ഇതിനകത്തുള്ളത്. അതും പൈസ ചോദിച്ച് മേടിക്കുന്ന അവസ്ഥയുണ്ടെന്ന് പരാതി വരുന്നുണ്ട്. പോരാത്തതിന് അടിയന്തരമായ സ്കാനിങ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ പുതിയ കാഷ്വാലിറ്റി ബ്ലോക്ക് വന്നതിന് ശേഷം ഈ പ്രശ്നം മാറിയിട്ടുണ്ടെന്നാണ് പൊതുവെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോഴും ഈ കാഷ്വാലിറ്റിയിൽ നിന്ന് എത്ര ദൂരം നടന്നാലാണ് ഈ സ്കാനിങ് സെന്റർ പ്രവർത്തിക്കുന്ന സ്ഥലത്തെത്തുന്നതിനെ കുറിച്ച് മന്ത്രിക്ക് അറിയാം. ആ രീതിയിൽ ഒരു പേഷ്യന്റിനെ കൊണ്ടുപോയിട്ട് വരുമ്പോൾ, അതായത് അവിടെ ചെല്ലുമ്പോൾ 50 രോഗികളുണ്ട്, ഒരു ടേബിളിലാണ് ഈ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര സമയം കാത്തുകെട്ടി കിടക്കണമെന്നറിയാം. ഈ പ്രശ്നങ്ങൾക്കാണ് ആദ്യം അവിടെ പരിഹാരമുണ്ടാകേണ്ടത്. കാഷ്വാലിറ്റി എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അവിടെ നിന്ന് നോക്കിക്കാണുകയല്ല ചെയ്യേണ്ടത്, ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ എവിടെയാണ് എന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ആ സംവിധാനങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് ഓടി എത്താൻ പറ്റുന്ന ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുകയാണ്. പോരാത്തതിന് ജീവനക്കാരുടെ അപര്യാപ്തതയുണ്ട്. ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ മണിക്കൂറിൽ 2000-ൽ പല ആൾക്കാർ അവിടെ വന്നു പോകുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത്രയും രോഗികൾ അവിടെ വന്നു പോകുമ്പോൾ ഡ്യൂട്ടി ഷിഫ്റ്റ് അനുസരിച്ച് മാറി ജോലി ചെയ്യാനായിട്ട് അവിടെ ഡോക്ടർമാരില്ല. രാവിലെ മുതൽ രാത്രി വരെ ഈ പറയുന്ന PG ഡോക്ടർമാരോ, സീനിയേഴ്സ് വളരെ കുറവായിരിക്കും, പ്രത്യേകിച്ച് ഞായറാഴ്ച പോലുള്ള അവധി ദിവസമാണെങ്കിൽ ഈ പറയുന്ന PG സ്റ്റുഡൻസ് ആണ് രാവിലെ മുതൽ രാത്രി വരെ അവിടെ അക്ഷീണം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഒന്നും പ്രവർത്തനത്തെയൊന്നും ഒരിക്കലും കുറ്റം പറയുന്നില്ല, അവർ ചെയ്യുന്ന സേവനമെല്ലാം നിസ്തുലമാണ്. പക്ഷേ ഒരു മനുഷ്യനാണ് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്കും ക്ഷീണവും അല്ലെങ്കിൽ ജോലി ചെയ്ത് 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 ഒരു യാന്ത്രികമായി പോകുന്നൊരു അവസ്ഥയുണ്ടാകും. ഈ അവസ്ഥയിൽ ഏറ്റവും അത്യാഹിതപ്പെട്ടു വരുന്ന ഒരാളെ അവർ കൈകാര്യം ചെയ്യുന്ന രീതി കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഇതിൻ്റെ ബൈസ്റ്റാൻഡർക്ക് സ്വാഭാവികമായി പ്രകോപനമുണ്ടാകും, അവർ പ്രതികരിക്കും, വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ള ആക്ഷേപമുണ്ടാകും. കാലാകാലങ്ങളായി അവിടെ കേൾക്കുന്നൊരു പ്രശ്നം ഇതാണ്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ മാട് കണക്ക് കിടന്ന് കുറച്ച് ഡോക്ടർമാർ ജോലി ചെയ്യുന്നുണ്ട് അത് പിജി ഡോക്ടർമാരാണ് സീനിയേഴ്സ് വളരെ അപൂർവമായി മാത്രമേ അവിടെ എത്തുന്ന ഒരു സാഹചര്യം ഉള്ളൂ എന്നാണ് നോക്കി കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത് പക്ഷേ അത്തരത്തിൽ അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും എണ്ണം വർദ്ധിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് ആ സംവിധാനം ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രവർത്തന സജ്ജമാകുമ്പോൾ മാത്രമേ ഈ പറയുന്ന മെഡിക്കൽ കോളേജ് പോലുള്ള സംവിധാനങ്ങൾ കാലാകാലങ്ങളായി കേട്ടുകൊണ്ട് നിൽക്കുന്ന പഴി മാറി വരത്തുള്ളൂ ഈ കാര്യങ്ങളിലൊക്കെയാണ് ആരോഗ്യമന്ത്രി അടിയന്തരമായി ഇടപെടേണ്ടത് ഒരുപാട് സ്ഥലങ്ങൾ അവിടെ വെറുതെ കിടപ്പുണ്ട് ആവശ്യമില്ലാതെ എന്തൊക്കെയോ സംവിധാനങ്ങളാണ് പല മേഖലകളിലും അവിടെ തുറന്നു വെച്ചിരിക്കുന്നത് കൃത്യമായി ഒരു ടോയ്ലറ്റ് സംവിധാനം പോലും ഈ പറയുന്ന കാഷ്വാലിറ്റിക്കകത്ത് അത് പ്രവർത്തിക്കുന്നില്ല എന്താണ് ഇതിന്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു കാഷ്വാലിറ്റിയിൽ വരുന്ന വ്യക്തിക്ക് ടോയ്ലറ്റ് സംവിധാനത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഒരു ടോയ്ലറ്റ് പണ്ട് രാമുവിന്റെ കാലത്തങ്ങാണ്ട് ഉണ്ടാക്കിയ ഒരു സംവിധാനമുണ്ട് അങ്ങനെയല്ല പിന്നെ ഒബ്സർവേഷൻ റൂം അതിനകത്തൊക്കെ പോയി നോക്കിയാൽ വൃത്തി എന്ന് പറയുന്ന സംവിധാനമില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം ക്ലീനിംഗ് സ്റ്റാഫുകൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ലഭ്യത ആയിക്കോട്ടെ ഈ പറയുന്ന സംവിധാനങ്ങളാണ് ആദ്യമോട് വർദ്ധിപ്പിക്കേണ്ടത് ടെസ്റ്റുകൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് കിട്ടാൻ എടുക്കുന്ന കാലതാമസം ഈ പറയുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് പോലെ ഇത്രയും മികച്ച ചികിത്സ കിട്ടുന്ന മറ്റൊരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയ്ക്ക് കൂടി ഈ വിഷയത്തെ അഡ്രസ് ചെയ്തു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് കാലാകാലങ്ങളായി കേൾക്കുന്ന ഒരു പഴിയുണ്ട് അതായത് അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ രോഗി രക്ഷപ്പെടില്ല എന്നുള്ള ഒരു ആക്ഷേപം ശക്തമാണ് പ്രത്യേകിച്ച് ഈ പറയുന്ന ആക്സിഡന്റ് കേസുകളിൽ ഈ പഴി തീർക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് പൊളിച്ചെഴുത്തുകൾ അത്യാവശ്യമാണ് അത് എല്ലാ മേഖലയിലും ഉടനടിയെങ്കിലും ചെയ്താൽ മാത്രമേ ഈ പറയുന്ന ആശുപത്രിക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും നിലനിൽക്കുന്ന ഈ ആക്ഷേപത്തിൽ നിന്ന് ഒരു മുക്തി ഉണ്ടാക്കാൻ കഴിയൂ എന്ന് ആരോഗ്യമന്ത്രി തിരിച്ചറിയണം ഈ പറയേണ്ടി വന്നത് ഒരുപാട് സാധാരണക്കാരുടെ ശബ്ദമായിട്ടാണ് ഒരുപാട് സാധാരണക്കാർ അതിനകത്ത് കിടന്ന് ഈ ബുദ്ധിമുട്ടുന്ന ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പലപ്പോഴും പരാതി പറയാറുണ്ട് ആ പരാതി പരിഹരിക്കണമെങ്കിൽ അതിന് ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് കാര്യക്ഷമമായ ഇടപെടൽ നടത്തണം വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ പോയി ഒരു സന്ദർശനം നടത്തുന്നത് എന്തുകൊണ്ട് മാതൃകാപരമാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത് കൃത്യമാണോ എന്നൊക്കെ കണ്ടു ബോധ്യപ്പെടാൻ ശ്രമിക്കുന്ന ആരോഗ്യമന്ത്രിയുടെ ഈ ശൈലിയെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്